സഹ്യസാനു ശ്രുതി ചേർത്തു വെച്ച മണിവീണയാണ് എൻ്റെ കേരളം. നീലസാഗരം അതിൻ്റെ തന്ത്രിയിൽ ഉണർത്തിടുന്ന സ്വരസാന്ത്വനം. ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് കേരളപ്രവി ദിനാശംസകൾ. പഴയ ഒരു മൊഴിയുണ്ട്, നവംബറിന് ഒരു നഷ്ടമുണ്ടെന്ന്. കൺമുന്നിലൂടെ 10 മാസങ്ങൾ കടന്നുപോകുമ്പോൾ ഡിസംബറിനെ കാണാതെ കടന്നു പോകേണ്ടി വരുന്നത് നവംബറിന്റെ ധർമ്മസങ്കടം. ഇന്ന് നവംബർ 1, കേരളപ്രവി ദിനം. ഭാരതത്തിന്റെ തെക്കേയറ്റത്ത് നാട്ടുരാജ്യങ്ങളെയും രാജവാഴ്ചകളെയും സ്മൃതിയുടെ ചെപ്പിലേക്ക് മാറ്റി 1956 നവംബർ 1 മലയാള നാട് ജനിച്ചു. സഹ്യനും സമുദ്രത്തിനും ഇടയിലായി ഒട്ടനവധി പ്രത്യേകതകൾ കൊണ്ട് സമ്പന്നമായ നമ്മുടെ കൊച്ചു കേരളം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ വിഭജിച്ചപ്പോൾ 1956 നവംബർ 1 മലയാളികൾക്കായി ഒരു നാടുണ്ടായി, നമ്മുടെ കൊച്ചു കേരളം. കളകളമോതും കാട്ടാറുകളും കാനനങ്ങളും കാവ്യഭംഗിയിൽ കടഞ്ഞെടുത്ത മനോഹരമായ കലാശില്പങ്ങളും നാടൻ പാടങ്ങളും ഞാറ്റുവേലയും കഥകളിയും ഓട്ടൻതുള്ളലും തെയ്യവും തിറയും പടയണിയും പുളകം ചാർത്തുന്ന പുൽമേടുകളും പൂന്തേനൂറുന്ന പൂവാടികളും ഏലേലം പാടി തുഴഞ്ഞു നീങ്ങുന്ന ചെറുവഞ്ചികളും വഞ്ചിപ്പാട്ടും വള്ളംകളിയും മഞ്ഞണിഞ്ഞ മാമലകളും കേരളത്തിൻ്റെ പ്രത്യേകതകളിൽ ചിലത് മാത്രമാണ്. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ വാണ മഹാബലിയുടെ ഭരണകാലത്തെക്കുറിച്ചുള്ള കഥയും പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം സൃഷ്ടിച്ചെന്ന കഥയും കേരളപ്രവി ദിനാഘോഷങ്ങളിൽ മുറതെറ്റാതെ മുഴങ്ങും. കേരളത്തിൻ്റെ മുക്കിലും മൂലയിലുമെല്ലാം ഇന്ന് മലയാളി തിളക്കം കാണാനാകും. മധുരിക്കുന്ന കുറേ ഓർമ്മകളും കൈപ്പേറിയ കുറേ അനുഭവങ്ങളും തന്നിട്ടായിരുന്നല്ലോ പോയ മാസങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നുപോയത്. സ്വാർത്ഥതയുടെയും വിദ്വേഷത്തിൻ്റെയും മഞ്ഞുകാലത്തെ ഉപേക്ഷിച്ച് സ്നേഹത്തിൻ്റെയും ശാന്തിയുടെയും ഐക്യത്തിൻ്റെയും പുതിയ വസന്തമാകട്ടെ ഈ കേരളപ്രവി ദിനം. നന്ദി, നമസ്കാരം.